ഓർക്ക കൂടി ഇല്ലായിരുന്നു. നമുക്ക് അവിടെ പോയിരിക്കാം. കൊള്ളാനുള്ള രോഗം. ഒത്തിരി നേരായി. അച്ഛൻ എന്ത് വിചാരിക്കും? അച്ഛനൊന്നും വിചാരിക്കില്ല. അനന്ത് വിചാരിക്കുന്നതിൽ നിനക്കേ വിഷമമുള്ളൂ. അങ്കിൾ, ഞാൻ അത്യാവശ്യ കാര്യം മറന്നു. എനിക്കിപ്പോ തന്നെ മറക്കണം. വെരി അർജന്റ്. കൊണ്ടുപോയിക്കോളൂ, ഞാൻ വേറെ വണ്ടി പിടിച്ച് പോയിക്കോളാം. എന്ത് പറ്റിയടി നിനക്ക്? ഒന്നും പറ്റിയില്ലടോ. അല്പ റൊമാൻസിനിടയിൽ ഒരിടി. എങ്കിലും എവിടെയൊക്കെയോ വേദനിക്കുന്നുണ്ട്. മനുവിനോ ഇതുപോലൊക്കെ തന്നെ അയാൾക്കും. സത്യത്തിൽ അച്ഛന്റെ മുഖത്ത് നോക്കാനാ വയ്യാത്ത. എല്ലാ കള്ളിയും പെട്ടെന്ന് പൊളിഞ്ഞു. ഉടനെ വേണമെന്ന് അച്ഛൻ പറഞ്ഞു. ശരിയാവുമോ മോളെ നീയും ക്രിക്കറ്റും? മനു എനിക്കൊരു മോനെ പോലെയാ. ഇത് മനസ്സിലിട്ടാണ് നടക്കുന്നല്ലേ? പിന്നെന്താ ഒരു ആർട്ടിസ്റ്റാണെന്ന ഗമ. ഹലോ അനന്തു, ഞാൻ വേറെ ആരുമാണെന്ന് വിചാരിച്ചു. ഇരിക്കി. അനന്ത്, താൻ ഒറ്റയ്ക്കാണോ? സുനന്ദ അകത്തുണ്ട്. ഇരിക്കും, കുറച്ച് പണിയുണ്ട്. ചാപ്പാടെന്തെങ്കിലും കഴിക്കണ്ടേ? ആ അച്ഛാ, വലുതായി കൊല്ലല്ലേ. ഞാൻ നിന്റെ കാര്യമൊന്നുമല്ല പറയുന്നത്. മിസ്റ്റർ അനന്തു, ഞങ്ങൾ അച്ഛനും മോളും തമാശ പറയുന്നത് കേൾക്കുമ്പോ എല്ലാരും നോക്കും, അസൂയോട്. എന്റെ മോളെ വീട്ടിനകത്ത് അടച്ചിട്ട് വളർത്താൻ എനിക്കിഷ്ടമല്ല. പെൺകുട്ടികളെ അടച്ചുപൂട്ടി വളർത്തിയാൽ അവരിൽ ഒരുമാതിരി ക്രിമിനൽ വാസന വളരും. എന്റെ അടുത്ത് വരുന്ന മിക്ക കേസും അത്തരത്തിലുള്ളതാണ്. ഞാൻ വെറും ഒരു ക്രിമിനൽ കോർട്ട് വക്കീലല്ല. മനുഷ്യന്റെ മനഃശാസ്ത്രം നല്ലോണം പഠിച്ച് കേസ് ഡീൽ ചെയ്യുന്നൊരു വക്കീലാണ്. യു ജസ്റ്റ് കം ടു മൈ കോർട്ട്. അവിടെ ഒരു റിട്ടയർഡ് മേജറുടെ മകളുടെ പ്രേമത്തിന്റെ വാണം നടക്കുന്നുണ്ട്. ഞാൻ ആ കുട്ടിയോട് രഹസ്യമായിട്ട് ചോദിച്ചു, നീ എന്തിനാ കാമുവിനെ കാണാൻ ഞാൻ ഒളിച്ചു പോയതെന്ന്. അപ്പൊ അവളെ എന്നോട് പറഞ്ഞു, അയാളോട് മിണ്ടിയതിന് എന്നെ അടിച്ചതുകൊണ്ട്, എന്നെ വീട്ടിനകത്ത് പൂട്ടിയിട്ടതുകൊണ്ട്. അത്രേ ഉള്ളൂ അവളുടെ പ്രേമത്തിന്റെ വോളിയം. ഹലോ മൈ സൺ. ഹലോ ആനി, കിച്ചണിലുണ്ട്. നോട്ടി ബോയ്. അമ്മയും ചേട്ടൻ വന്നില്ലേ? വരാഞ്ഞു നന്നായി. വന്നിരുന്നെങ്കിൽ ഇപ്പൊ നോക്കൂ, ഫോൺ എടുത്ത് ചീത്ത പറയും. വിളിക്കണ്ട. വിളിക്കണ്ടെന്ന്. അതിന് ഇയാളുടെ അനുവാദം വേണോ? അവർ വീട്ടിലില്ല. എനിക്ക് അമ്മയും ചേട്ടനും ഇല്ലാഞ്ഞിട്ടല്ലേ? സാധാരണ ബർത്ത്ഡേക്ക്, പ്രത്യേകിച്ച് സിനിമയില് ഒരു പാട്ട് സ്വാഭാവികം. ഇപ്പൊ അനന്തനോട് പാടാൻ പറഞ്ഞ കേക്കില്ല. പക്ഷെ അനന്തന്റെ പാട്ട്
ഇതിലുണ്ട്. പൂക്കുവയിൽ പൊന്നുരുകി പുഴയിൽ വീണു, പൂക്കുവയിൽ പൊന്നുരുകി പുഴയിൽ വീണു, പൂക്കളാൽ അലകളിൽ ഒഴുകിപ്പോകേ. കണ്ണിറയെ അതു കണ്ടു നിന്നു പോയി നീ, കണ്ണിറയെ അതു കണ്ടു നിന്നു പോയി നീ, നിന്റെ മൺകുടം പുഴയിലൂടൊഴുകിപ്പോയി. പൂക്കുവയിൽ പൊന്നുരുകി പുഴയിൽ വീണു, പ്രാവിണകൾ കുറുകുന്ന കോവിലിൽ വെച്ചോ, പാവലിന്നു നീ പകരും തൊടിയിൽ വെച്ചോ, ആദ്യം അന്നാദ്യം ഞാൻ കണ്ടു നിന്നെ, പാട്ടിൽ ഈ പാട്ടിൽ നിന്നോർമകൾ മാത്രം. പൂക്കുവയിൽ പൊന്നുരുകി പുഴയിൽ വീണു, അഞ്ജന ശ്രീ തിലകം നിൻ നെറ്റിയിൽ കണ്ടു, അഞ്ചിത താരകൾ നിന്റെ മിഴിയിൽ കണ്ടു, രാത്രി ഈ രാത്രി എന്നോമലെ പോലെ, പാട്ടിൽ ഈ പാട്ടിൽ നിന്നോർമകൾ മാത്രം. എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകും, ഈ ലോകത്തിന്റെ ഏതെങ്കിലും കോണിലേക്ക്. ഇല്ലെങ്കിൽ